കൗണ്ടിംഗ് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ എത്തിത്തുടങ്ങിയിരിക്കുന്നു. അവിടെ കൗണ്ടിംഗ് ടേബിളുകൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. 90 സ്റ്റേഷനുകളിലേക്കാണ്, 90 മണ്ഡലങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഏറെ പ്രധാനപ്പെട്ടത് ഹരിയാനയിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ബി ജെ പിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒക്കെ സംഘടനാ ശക്തി കൊണ്ട് എല്ലാ മണ്ഡലങ്ങളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു പൊളിറ്റിക്കൽ ടെങ്കൽ ആകുന്നതിനോടൊപ്പം വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും ഹരിയാനയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെങ്കിൽ കുറച്ചുകൂടി ഈ ഫീൽഡിൽ അത് പ്രതിഫലിക്കുകയും ചെയ്യുമെന്ന് നമ്മൾ കരുതുന്നു. എന്താണ് അവിടെ റോത്തങ്ങിൽ നിന്നുള്ള ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ പി ആർ സുനിൽ? അരുണന്തൈലം വോട്ടെണ്ണലിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. വോട്ടെണ്ണലിനുള്ള ഉദ്യോഗസ്ഥർ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ അടക്കമുള്ള എല്ലാവരും കൗണ്ടിംഗ് കേന്ദ്രത്തിൽ എത്തിക്കഴിഞ്ഞു. കൃത്യം 8 മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ഇവിടെ റോത്തക്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കഴിഞ്ഞു. ഏതായാലും കനത്ത സുരക്ഷാ വലയിൽ തന്നെയാണ് വോട്ടെണ്ണൽ കേന്ദ്രം ഉള്ളത്. ആദ്യത്തെ എല്ലായിടത്തെയും പോലെ തന്നെ 8 മണി മുതൽ 8:30 വരെ ആദ്യം പോസ്റ്റൽ ബാലറ്റുകളായിരിക്കും എണ്ണുക. അതിനുശേഷമായിരിക്കും വോട്ടിംഗ് യന്ത്രത്തിൽ നിന്നുള്ള വോട്ടുകൾ എണ്ണിത്തുടങ്ങുക. ആദ്യം പോസ്റ്റൽ ബാലറ്റിൽ നിന്നുള്ള സൂചനകളായിരിക്കും തുടക്കത്തിൽ വരിക. 8:08 തന്നെ പോസ്റ്റൽ ബാലറ്റിന്റെ ഒരു സൂചന എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഏതായാലും 8:30 പോസ്റ്റൽ ബാലറ്റ് എണ്ണിക്കഴിയുന്ന മുറയ്ക്ക് 8:30 വോട്ടിംഗ് യന്ത്രത്തിൽ നിന്നുള്ള വോട്ടുകൾ എണ്ണിത്തുടങ്ങും. ഏതാണ്ട് 9 മണിയോടുകൂടി തന്നെ ഒരുപക്ഷെ ആദ്യ സൂചനകൾ വന്നു തുടങ്ങും. 10 മണിയോടുകൂടി ഹരിയാന ആർക്കനുകൂലമാകും, എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ശരിയാകുമോ എന്നൊക്കെ നമുക്ക് വ്യക്തമാകും. ഏതായാലും 10 മണിയോടുകൂടി ഹരിയാനയിലെ ജനവിധി വരും, ജമ്മുകാശ്മീരിലെയും ജനവിധി വരും. ഏതായാലും ഹരിയാനയിൽ കനത്ത സുരക്ഷാ വലയത്തിൽ ഏതായാലും വോട്ടെണ്ണൽ തുടങ്ങുന്നതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. എല്ലാം സജ്ജമായി കഴിഞ്ഞു. കൃത്യം 8 മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ഓക്കെ, വളരെ നിർണായകമായ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്നുള്ള വിവരങ്ങൾക്കായി നമ്മൾ കാത്തിരിക്കുന്നു. ആദ്യ ഫലസൂചനകൾ റിപ്പോർട്ടിന്റെ സ്ക്രീനിലൂടെ പ്രേക്ഷകർക്കറിയാം. നമ്മളുടെ ടാലി ഒരിക്കൽ കൂടി നമ്മൾ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നു. ഹരിയാനയിൽ 90 സീറ്റുകളാണ്. ആ 90 സീറ്റുകളിൽ 46 കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. കോൺഗ്രസ്, ബി ജെ പി, ഐ എൻ എൽ ഡി, അഭയ് സിംഗ് ചൗട്ടാലയുടെ ഐ എൻ എൽ ഡി ബി എസ് പിയുമായി സഖ്യത്തിലാണ് ഹരിയാനയിൽ. ജെ ജെ പി, ദുഷ്യന്ത് ചൗട്ടാലയുടെ ജെ ജെ പി, ജനനായക് ജനതാ പാർട്ടി അവിടെ കാൻഷിറാമിന്റെ ആസാദ് പാർട്ടിയുമായി സഖ്യത്തിലാണ്. ഐ എൻ എൽ ഡിയും ജെ ജെ പിയുമാണ് അവിടെ നിർണായകമായ രണ്ട് കക്ഷികൾ. നമ്മൾ ആ ടാലിയിൽ ഉൾപ്പെടുത്താത്തത് ആം ആദ്മി പാർട്ടിയാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ആം ആദ്മി പാർട്ടി നിർണായകമായി 10 സീറ്റുകളിൽ 4-5 സീറ്റുകളിലെങ്കിലും വിജയിച്ചു വരികയാണെങ്കിൽ കോൺഗ്രസ് പ്ലസ് എന്ന ടാലിയിൽ നമുക്ക് ഉൾപ്പെടുത്താം. നിലവിൽ നമ്മൾ ആം ആദ്മി പാർട്ടിയെ കണക്കാക്കിയിട്ടില്ല. ഐ എൻ എൽ ഡി, ജെ ജെ പി, ബി ജെ പി, കോൺഗ്രസ്. ഇതിൽ ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്ന ജെ ജെ പി ഇപ്പോൾ ബി ജെ പിയുമായി സഖ്യകക്ഷിയിലല്ല. അതുകൊണ്ട് ബി ജെ പി ഒറ്റയ്ക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒറ്റയ്ക്കുമാണ് അവിടെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരേ ഒരു മണ്ഡലത്തിൽ, എനിക്ക് തോന്നുന്നു ഭിവാനി മണ്ഡലത്തിൽ അല്ലേ, മാത്രമാണ് അവിടെ ഹരിയാനയിൽ സഖ്യത്തിലുള്ളത്. അപ്പോൾ കോൺഗ്രസ് എന്ന് മാത്രമാണ് ടാലി പ്രേക്ഷകർക്ക് കാണുക. കാശ്മീരിലും അങ്ങനെയാണ്. ജമ്മു കാശ്മീരിലേക്ക് കൂടി വന്നാൽ കോൺഗ്രസ് പ്ലസ് നാഷണൽ കോൺഫറൻസ് ആണ് അവിടെ സഖ്യം. അവിടെ ഒരു സിപിഎം ഉണ്ട്. ഒരു സിപിഎം കൂടി കോൺഗ്രസ് തരിഗാമി, കോൺഗ്രസ് പ്ലസ് നാഷണൽ കോൺഫറൻസ് പ്ലസ് തരിഗാമി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, മാർസിസ്റ്റ്. ബി ജെ പി ഒറ്റയ്ക്കാണ്, പി ഡി പിയും അവിടെ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. അറിയേണ്ടത് മറ്റു സഖ്യകക്ഷികൾ 300 ചെറിയ ചെറിയ പാർട്ടികളുണ്ട്, ഇൻഡിപെൻഡന്റ് സ്വതന്ത്രന്മാരും ഒരുമിച്ച് മത്സരിക്കുന്നുണ്ട്. പീപ്പിൾസ് കോൺഫറൻസ് എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എ പി എന്ന പാർട്ടിയും ബി ജെ പിക്ക് പരോക്ഷമായ പിന്തുണയുണ്ട്. അപ്നി പാർട്ടി ബി ജെ പിക്ക് പ്രത്യക്ഷമായ പിന്തുണയും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബി ജെ പി എന്നതാണ് ഇവരുടെ എല്ലാം കണക്കിൽപ്പെടുത്തുക. പക്ഷേ കാശ്മീരിൽ ബി ജെ പിക്ക് നോക്കേണ്ടതില്ല, ഹരിയാനയിലും ബി ജെ പിക്ക് നോക്കേണ്ടതില്ല എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ അവസ്ഥ. ഇതാണ് നമ്മുടെ ടാലി. ഇപ്പോൾ 0-0 മിനിറ്റുകൾക്കുള്ളിൽ ഈ ടാലികൾ മാറും. ആദ്യ ഫലസൂചനകൾ 8:05 തന്നെ നമുക്ക് സ്ക്രീനിൽ എത്തിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ഹരിയാനയും ജമ്മു കാശ്മീരും വിധി എഴുതുമ്പോൾ ഒട്ടേറെ ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ വിധി എഴുത്ത് മോദി പ്രഭാവം മങ്ങി എന്നതിന്റെ സാക്ഷ്യപ്പെടുത്തലാകുമ്പോൾ വരാൻ പോകുന്ന നവംബറിലെ 2 സുപ്രധാനമായ തിരഞ്ഞെടുപ്പുകൾ, ജാർഖണ്ഡും ഒപ്പം മഹാരാഷ്ട്രയും വിധി എഴുതുമ്പോൾ, അടുത്ത വർഷം നടക്കാൻ പോകുന്ന ഡൽഹിയിലെ തിരഞ്ഞെടുപ്പ്, പഞ്ചാബിലെ തിരഞ്ഞെടുപ്പ്, ബീഹാറിലെ തിരഞ്ഞെടുപ്പ്, ഇതിലൊക്കെ വളരെ നിർണായകമായിരിക്കും. ഓർമ്മിക്കണം, നോർത്ത് ഇന്ത്യയിൽ ഹിമാചൽ പ്രദേശ് മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉള്ളത്. ആ നോർത്ത് ഇന്ത്യയിൽ ഹരിയാന കൂടി വരുന്നതോടുകൂടി ഒരു അധികാര കേന്ദ്രമാണ് ഹരിയാന. നേരത്തെ പറഞ്ഞതുപോലെ ഫയൽവാൻമാന്മാരുടെ, ജവാൻമാന്മാരുടെ, കിസാൻമാന്മാരുടെ ശക്തി കേന്ദ്രമാണ് ഹരിയാന. ആ ഹരിയാന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിടിച്ചെടുത്താൽ അത് ദില്ലിയിലേക്കും പഞ്ചാബിലേക്കും മഹാരാഷ്ട്രയിലേക്കും ജാർഖണ്ഡിലേക്കുമുള്ള
റൂട്ടാണ്. മാത്രമല്ല കർഷകരുടെ പിന്തുണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇത്തവണ കിട്ടിയെന്ന് ഉറപ്പാക്കിയാൽ അത് ദില്ലിയിലേക്ക്, ഹിന്ദി ഹൃദയ ഭൂമിയിലേക്ക്, മതജാതി സമവാക്യങ്ങൾക്ക് അതീതമായി കർഷകരുടെ പിന്തുണ കോൺഗ്രസിന്റെ ക്യാമ്പുകളിലേക്ക് എത്തിയാൽ അതൊരു ഉറച്ച പിന്തുണയാണ്. അതാണ് അറിയേണ്ടത് സുനിൽ. ഇപ്പോൾ കർഷകരുടെ പിന്തുണ എന്ന് പറയുമ്പോൾ ഈ പഞ്ചാബിൽ കർഷകരുമായി കർഷകർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ അത് ഹരിയാനയിലും ഗുണം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയാണ് ആം ആദ്മി പാർട്ടിക്ക്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യമാകാത്തത് ബി ജെ പിക്ക് സഹായം ചെയ്യും എന്നൊരു വിലയിരുത്തലുമുണ്ട്. അതെങ്ങനെ കാണണം? തീർച്ചയായും ആം ആദ്മി പാർട്ടിക്ക് പഞ്ചാബ് സ്വന്തമാക്കാൻ കഴിഞ്ഞത് എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ വലിയ ഒരു തകർച്ച കൊണ്ടാണ്. അത് കോൺഗ്രസിനകത്തുള്ള അമരീന്ദർ സിംഗും ദേശീയ നേതൃത്വം തമ്മിലുള്ള അടിയും, അമരീന്ദർ സിംഗ് കോൺഗ്രസ് വിട്ടുപോകുന്ന സാഹചര്യവും ഒക്കെ അവിടുത്തെ നേതൃമാറ്റവും ഒക്കെയാണ് ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായത്. ഏതായാലും കർഷക സമരത്തിന്റെ ഗുണം അതിലൂടെ ആം ആദ്മി പാർട്ടിക്ക് അവിടെ നേടാൻ കഴിഞ്ഞു. അതേസമയം അത് ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിക്ക് ഹരിയാനയിലായാലും ഉത്തർപ്രദേശിന്റെ ചില ഭാഗങ്ങളിലായാലും വലിയ സ്വാധീനം ആ വിഷയത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. കാരണം കഴിഞ്ഞ കർഷക സമരം നടന്ന സമയത്തായിരുന്നു ആം ആദ്മി പാർട്ടി ഉത്തർപ്രദേശിന്റെ ചില ഭാഗങ്ങളിലും വലിയ സ്വാധീനമുണ്ടാക്കാൻ ശ്രമം നടത്തിയെങ്കിൽ പോലും അത് സാധിച്ചില്ല. അപ്പോൾ ഹരിയാനയിലും ആം ആദ്മി പാർട്ടിക്ക് അങ്ങനെ എന്തെങ്കിലും ഈ ഒരു വിഷയത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഏതായാലും ആം ആദ്മി പാർട്ടി പരമാവധി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഹരിയാനയിൽ ദില്ലിയിലെ ഒരു ശക്തി ഹരിയാനയിലേക്ക് കൂടി പടർത്താൻ, പക്ഷേ അത് വലിയ എന്തെങ്കിലും ഒരു സ്വാധീനം, എന്തെങ്കിലും ഒരു വലിയ ഒരു ചലനം ഹരിയാനയുടെ മണ്ണിൽ ആം ആദ്മി പാർട്ടിക്ക് ഈ ഘട്ടത്തിൽ ഉണ്ടാക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നില്ല. അതായത് ഇപ്പോൾ ഹരിയാനയുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി നവാബ് സിംഗ് സെയ്നി ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. വലിയ പ്രതീക്ഷയിലാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലം ബി ജെ പി ഹരിയാനയിൽ ചെയ്ത, ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത സേവനങ്ങൾക്ക് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പിന്തുണ നൽകും. ഹരിയാനയിൽ മൂന്നാമതും ബി ജെ പി അധികാരത്തിൽ വരും എന്ന പ്രതീക്ഷയാണ് രാവിലെ കുരുക്ഷേത്രയിലെ ഒരു ക്ഷേത്രത്തിൽ പൂജ നടത്തിയ ശേഷം ഹരിയാന മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബി ജെ പി പ്രതീക്ഷ വയ്ക്കുന്നുണ്ട് ഹരിയാനയിൽ മൂന്നാമതും അധികാരത്തിൽ വരാൻ സാധിക്കും എന്നത്. ഏതായാലും എക്സിറ്റ് പോൾ സർവേകളൊക്കെ തന്നെ ബി ജെ പിക്ക് എതിരാണ്. കോൺഗ്രസ് 3-2 ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരും എന്നതാണ്. കോൺഗ്രസ് തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ ഹീറോ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റ് പാർട്ടികൾ ഒരുപാട് മത്സര രംഗത്തുണ്ടായിരുന്നുവെങ്കിൽ പോലും ആം ആദ്മി പാർട്ടി ആയാലും ഐ എൻ എൽ ഡി ആയാലും ജെ ജെ പി ആയാലും ചില മേഖലകളിൽ ചെറിയ ഇടങ്ങളിൽ ഒന്നോ രണ്ടോ സീറ്റുകളിൽ അല്ലെങ്കിൽ ഒരു മൾട്ടി കോണേഡ് ഫൈറ്റ് വന്നാൽ അത് അഫക്ട് ചെയ്യുക എപ്പോഴും കോൺഗ്രസിനെയാണ്. അതാണ് നമ്മൾ നോർത്ത് ഇന്ത്യയിൽ കണ്ടുവരാറുള്ളത്. ഇപ്പോൾ ഐ എൻ എൽ ഡിയും ബി എസ് പിയുമായിട്ട് അവിടെ സഖ്യം, അതേപോലെ ജെ ജെ പിയും ആസാദ് പാർട്ടിയുമായി സഖ്യം. സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ സാധ്യതകളെയാണ് വേണമെങ്കിൽ ഈ പാർട്ടികൾ ബാധിച്ചേക്കാവുന്നത്. എന്നാൽ ഇക്കുറി ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ പറയുന്ന ഐ എൻ എൽ ഡി ബി എസ് പിയും അതുപോലെ തന്നെ ആസാദ് പാർട്ടിയും ജെ ജെ പിയുമായുള്ള സഖ്യം യഥാർത്ഥത്തിൽ വോട്ട് ചോർച്ചയുണ്ടാക്കാൻ പോകുന്നത് ബി ജെ പിയുടെ സാധ്യതകളിലായിരിക്കും. കാരണം കോൺഗ്രസിന് അനുകൂലമായൊരു തരംഗം അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ആ അർത്ഥത്തിലൊരു എൻ ബ്ലോക്ക് വോട്ടിംഗ് കോൺഗ്രസിന് അനുകൂലമായി സംഭവിക്കുകയും അതേസമയം സർക്കാർ വിരുദ്ധ തരംഗമുണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് ചിന്നിച്ചെതിറിപ്പോകുന്ന വോട്ടുകൾ ബാധിക്കാൻ പോകുന്നത് ബി ജെ പിയുടെ സാധ്യതയായിരിക്കും. ബി ജെ പി ക്യാമ്പും അങ്ങനെയാണ് വിലയിരുത്തുന്നത്. സോ അതുകൊണ്ടാണ് ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷയില്ലാത്തത്. കാരണം